Hi friends, Keshu's garden. Let me tell you about video. Like this, welcome. Now, മണ്ണും ആണ് ഉപയോഗിക്കുന്നത് പാടത്തെ ചെളി കിട്ടുന്നവർ അത് ഉപയോഗിച്ച് പ്ലാന്റ് നടാറുണ്ട് അതാകുമ്പോൾ നല്ല വളമുള്ള മണ്ണാണ് നമ്മൾ വേറെ എക്സ്ട്രാ വളം നടണ സമയത്ത് ഇടേണ്ട ആവശ്യമില്ല പിന്നെ ചാണകം ലഭ്യമല്ലാത്തവർ ആട്ടും കാഷ്ടം ഉപയോഗിക്കാറുണ്ട് അതും നല്ല വളം തന്നെയാണ് അപ്പോൾ എന്ത് ഇത് ചാണകം തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല എല്ലാവരും ഓരോരുത്തർക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം ആദ്യം ഇടണത് ഉണക്ക ചാണകമാണ് ഇപ്പം നമ്മൾ എടുക്കുന്ന പോട്ടിനനുസരിച്ചാണ് നമ്മൾ പോട്ടിംഗ് മിക്സിൻ്റെ അളവ് ഇതാക്കണത് ഇപ്പം ഞങ്ങൾ എടുത്തേക്കണത് ഈ ചെറിയ ടബാണ് ഒരു മീഡിയം സൈസ് ടബാണ് അതിനകത്ത് ചാണകമാണ് ആദ്യം ഇടേണ്ടത് ഉണക്ക ചാണകം ഉണങ്ങിയ ചാണകം തരിതരിയായിട്ടുള്ളതാണെങ്കിൽ അത്രയും നല്ലത് ഞങ്ങളുടെ കുറച്ച് കട്ടിയുള്ള കഷ്ണങ്ങളായിട്ടാണ് ഞങ്ങളുടെ ഉള്ളത് അത് ഫസ്റ്റ് ഇട്ട് കൊടുക്കുക ടബിലേക്ക് ഇനി അടുത്തതായിട്ട് ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് മണ്ണാണ് അപ്പോൾ ഈ മണ്ണിൽ അധികം കല്ലിൻ്റെ കട്ടകളൊന്നും ഇല്ലാതെ നോക്കണം കല്ല് വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ട്യൂബറുകൾ ഇങ്ങനെ വളരണ സമയത്ത് തന്നെ ഒരു തടസ്സമാവരുത് അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കല്ലുകൾ ഉണ്ടെങ്കിൽ പറക്കി മാറ്റണം നമ്മുടെ പോട്ടിംഗ് മിക്സ് റെഡി ആയിട്ടുണ്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം അപ്പം നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് കഴിഞ്ഞു വെള്ളം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ട്യൂബർ നടണത് എങ്ങനെയെന്ന് പറയാം നടേണ്ടത് ട്യൂബർ ഇതാണ് നമ്മളൊരു ട്യൂബർ ട്യൂബറിൻ്റെ ഇതിങ്ങനെയുള്ളതാണ് ഗ്രോത്ത് ടിപ്പ് പുതിയ ഇലകൾ വളരാനുള്ള ഭാഗമാണ് ഈ ഗ്രോത്ത് ടിപ്പുകൾ അപ്പം നമ്മളെപ്പോഴും ട്യൂബർ നടുമ്പോൾ ഇത് മണ്ണിൻ്റെ അടിയിൽ പോകാതെയും ഇത് ഒടിഞ്ഞു പോകാതെയും ശ്രദ്ധിക്കണം അങ്ങനെയാണ് നമ്മൾ നടേണ്ടത് പിന്നെ നടുമ്പോൾ ഒരിക്കലും നമ്മൾ ട്യൂബേഴ്സ് നടുമ്പോൾ സെൻറ്ററിൽ വെക്കരുത് ഇങ്ങനെ സൈഡോട് ചേർത്ത് ഇപ്പോൾ ടബിനെ ഈ അരികോട് ചേർത്താണ് നടേണ്ടത് ഇങ്ങനെ നടുമ്പോൾ ഇങ്ങനെ വെച്ചു കൊടുക്കണം ഇങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ ഈ ഭാഗങ്ങൾ ഇങ്ങനെയുള്ള പോർഷനിലാണ് മണ്ണ് ഇടേണ്ടത് ഇതിട്ടിട്ട് ഇതിപ്പോൾ വെള്ളത്തിലേക്ക് പതുക്കുക ഇങ്ങനെ സൈഡിലേക്ക് താഴ്ത്തി വയ്ക്കുക എന്നിട്ട് ആ പോർഷനിലേക്ക് കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുക എന്നിട്ട് വെള്ളം ടബ് ഫില്ല് ചെയ്ത് വെള്ളം ഇപ്പം ഞങ്ങൾ കുറച്ച് വെള്ളമാണ് ഒഴിച്ചാണെങ്കിൽ നിറച്ച് വെള്ളം ഒഴിച്ചു വയ്ക്കുക വെള്ളം ഇപ്പം നമ്മൾ നട്ട് കഴിഞ്ഞ ശേഷം ചിലപ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് ഇവിടെ വെച്ചു കൊടുക്കുക അതിൻ്റെ ആവശ്യമില്ല നമ്മൾ അത് പതുക്കൊന്ന് അമർത്തി വെച്ചു കൊടുത്താൽ മാത്രം മതി പിന്നെ വെള്ളം ഫില്ല് ചെയ്തിടുക ഫില്ല് ചെയ്തിട്ട ശേഷം ഇതിപ്പം നട്ട ഈ ഗ്രോത്ത് ടിപ്പ് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലേക്കാവും അത് കുഴപ്പമില്ല അടുത്ത ദിവസം ആകുമ്പോഴത്തേനും ഇത് ഇല വളരും തോറും വെള്ളത്തിൻ്റെ മുകളിലേക്ക് വന്നോളും ട്യൂബേഴ്സ് നട്ട് നമുക്കൊരു കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇതുപോലെ ഏറ്റവും ഫസ്റ്റ് വന്നത് ഇതുപോലെയുള്ള കോയിൻ ലീഫുകളാണ് ചെറിയ ലീഫുകൾ ഒരു കോയിൻ്റെ വട്ടം ഉണ്ടാവുള്ളൂ ഇതിന് ഇതാണ് ഫസ്റ്റ് വന്നത് ഇത് വന്നു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഇലകൾക്ക് വലിപ്പം വെച്ചു തുടങ്ങും ഇതാണ് കോയിൻ ലീഫ് കഴിഞ്ഞാൽ പിന്നെ ഇലകൾക്ക് ഇങ്ങനെ വലിപ്പം വെച്ചു തുടങ്ങും അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സ്റ്റാൻഡിങ് ലീഫ് വന്നത് സ്റ്റാൻഡിങ് ലീഫ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ തണ്ടുകൾ ഇങ്ങനെ ഉയരം വെച്ച് വരും സ്റ്റാൻഡിങ് ലീഫ് ഏരിയൽ ലീഫ് എന്നൊക്കെ പറയുന്നത് ഇതിങ്ങനെ വന്ന് തുടങ്ങിക്കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നെ ബഡ് വരാനുള്ള ടൈമായി മുട്ടുകൾ വന്നത് ഇത് ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ ഒപ്പമാണ് നമുക്ക് മുട്ടുകൾ വന്നത് ട്യൂബേഴ്സ് നട്ട് കഴിഞ്ഞു ഇനി അത് കഴിഞ്ഞിട്ട് ഇനി വളത്തിൻ്റെ ഇത് വളം നമ്മളിട്ട് തുടങ്ങണത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് എന്താ പ്ലാന്റ് പിടിച്ച് വേരൊക്കെ വന്ന് അത്യാവശ്യം കോയിൻ ലീഫും
സ്റ്റാൻഡിങ് ലീഫ് ഒക്കെ വന്നു തുടങ്ങുന്ന സമയത്താണ് നമ്മൾ വളമിടണത്. ഞങ്ങൾ മെയിനായിട്ട് ഉപയോഗിക്കാറുള്ളത് NPK ആണ്. 19:19 എന്ന് പറഞ്ഞാൽ ഈ വളമാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത്. താമരയ്ക്കും മാമ്പലിനും നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് വെള്ളത്തിലേക്ക് നമ്മൾ വളം ഇടൂല. നമ്മൾ ആ വളം ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ചെറിയ ഇപ്പോൾ ഒരു ചെറിയ ടബ്, ഈ ടബൊക്കെ ആണെങ്കിൽ ഒരു അര സ്പൂൺ മതിയാവും. അര സ്പൂൺ വളം എടുക്കുക, എന്നിട്ട് ന്യൂസ് പേപ്പറിൽ പതുക്കെ പൊതിഞ്ഞിട്ട് നമ്മുടെ ഈ സെൻറ്ററിലായിട്ട് ആ പൊതി പതുക്കെ താഴ്ത്തി വെക്കുക. വളം നമ്മൾ വെച്ചു കൊടുക്കേണ്ടത് മാസത്തിൽ 2 തവണയാണ്. ഒരു 15 ദിവസം കൂടുമ്പോൾ നമുക്ക് വെച്ചു കൊടുക്കാം. അത് ആ ഒരു കൃത്യമായ ഇടവേളയിൽ തന്നെ വളപ്രയോഗം ചെയ്യുന്നതാണ് എപ്പോഴും താമരയ്ക്ക് നല്ലത്. അല്ലെങ്കിൽ ഇലകൾ പതുക്കെ മുരടിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ സാധാരണ നമ്മൾ ചെടികളെല്ലാം നട്ട് കുറച്ച് ദിവസത്തേക്ക് തണലത്ത് വയ്ക്കാറുണ്ട്. പക്ഷെ താമരകൾക്ക് അങ്ങനെയല്ല, നമ്മൾ നട്ടന്നോട്ട് നല്ല വെയിൽ തന്നെ വേണം. അപ്പോൾ നട്ടിട്ട് നമ്മൾ ഈ പോട്ട് നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വയ്ക്കണം. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങുന്നത് കാണാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മളൊരു താമര ട്യൂബേഴ്സ് നടണ വിധം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാം, അതിനുള്ള റിപ്ലൈ തന്നേക്കാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ മറ്റേ കേശൂസ് ഗാർഡനിലെ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.